എല്ലാവർക്കും നമസ്കാരം. ജെൻസി ഫുഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ ഡൈനാമൈറ്റ്. നമ്മുടെ പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണിത്. നല്ല ഒരു വീട്ടിൽ നമുക്ക് എല്ലാ സോസൊക്കെ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ പാർട്ടികളിലൊക്കെ സ്റ്റാർ ആകാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ എല്ലില്ലാത്ത ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം എല്ലില്ലാത്ത ചിക്കനാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പം ഇതുപോലെ ചെറിയ പീസുകളാക്കിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് സൈസിൻ്റെ അളവ് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇത്രയും ഒരു 300 ഗ്രാം ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യണം. അതിന് വേണ്ടി ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1/2 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ, ഒരു 1/2 ടീസ്പൂണോളം ഗാർലിക് പൗഡർ, പിന്നെ ഒറിഗാനോ. ഇത് ഉണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ഇടാം. അപ്പം കാശ്മീരി ചില്ലി പൗഡറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാപ്രിക്ക പൗഡർ ഇടാം. അതുപോലെ തന്നെ ഗാർലിക് പൗഡറിന് പകരം ഗാർലിക് പേസ്റ്റ് ഇടാം. ഇനി 1 ടീസ്പൂണോളം സോയാ സോസ്, ഒരു മുട്ടയും നല്ലതുപോലെ ബീറ്റ് ചെയ്തിടുക. അപ്പോൾ ബീറ്റ് ചെയ്തിടുകയാണെങ്കിൽ നമ്മളുടെ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ ഒരു ചിക്കനിലോട്ട് മസാലകളെല്ലാം നല്ലതുപോലെ ഒന്ന് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറോളം എങ്കിലും, കുറഞ്ഞത് അരമണിക്കൂർ, അപ്പോൾ ഒരു മണിക്കൂറോളം വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് നല്ലതുപോലെ അബ്സോർബായി വരും. ഇനി നമുക്കിതിലേക്കൊരു കോട്ടിംഗ് തയ്യാറാക്കണം. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/2 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പോളം കോൺഫ്ലോറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഹാഫ് ഈക്വൽ എമൗണ്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, എരിവ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ആ ഒരു പൊടികളെല്ലാം കൂടി നല്ലതുപോലെ ആകുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സോസാണ്. നമ്മൾ ചിക്കനിൽ ഇതൊരു സോസിലോട്ട് മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. അതിന് വേണ്ടി നമുക്ക് 1 കപ്പോളം മയോണൈസ് എടുക്കാം. അപ്പോൾ ഞാനിതൊരു 1/2 കപ്പ് ആയതുകൊണ്ട് 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചില്ലി സോസ്, അപ്പം 1 കപ്പോളം മയോണൈസാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത് ഞാൻ. ഇനി ഒരു ടീസ്പൂണോളം ചില്ലി സോസ്. അപ്പോൾ ഇത് ഹോട്ട് ചില്ലി സോസാണ്, കുറച്ച് സ്പൈസി കൂടും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ അളവെടുക്കുക. ഈ ഒരു സോസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ അതും ഞാനൊരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പം സോസിൻ്റെയൊക്കെ അളവ് ഇത്രയൊന്നുമില്ല, നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് എടുക്കുകയാണ്. ഇപ്പോൾ ഇതൊന്ന് ആ ഒരു ടേസ്റ്റ്, പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് ഹണി കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടായെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഗാർലിക് പൗഡർ ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു സോസും നമ്മളുടെ ആ ഒരു ഗാർലിക് പൗഡറും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആകുന്നത് വരെ മിക്സ് ചെയ്യുക. അപ്പം നമ്മളിത് ആ സോസ് ആദ്യം തന്നെ റെഡിയാക്കി വെച്ചാൽ ചിക്കൻ ഫ്രൈ ആകുമ്പം ഇതിലേക്ക് മിക്സ് ചെയ്യാം. നമ്മൾ എപ്പോഴാണോ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഇത് അതിന് മുന്നേ തന്നെ നമ്മളിത് റെഡിയാക്കി വെക്കുക. ചിക്കൻ ഫ്രൈ ചെയ്ത ഉടനെ തന്നെ ഇതിലേക്ക് ഇടേണ്ടതാണ്. അങ്ങനെയാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ നല്ലൊരു കളറ് കൂടി കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ഞാൻ ഇടാൻ മറന്നുപോയി. അപ്പോൾ ആദ്യം നിങ്ങളിത് മിക്സ് ചെയ്യുമ്പം ഇടുക. കാശ്മീരി ചില്ലി പൗഡർ ഇല്ലായെങ്കിൽ പാപ്രിക്ക പൗഡറും ഇട്ടാലും മതി. അപ്പോൾ അതില്ലായെങ്കിൽ നമ്മൾ ഈ ജസ്റ്റ് കളർ നല്ല ഉണ്ടാവും. അതിനുവേണ്ടിയാണ് കാശ്മീരി ചില്ലി ഇടുന്നത്. ആ ഒരു നമ്മളുടെ പുറത്തുനിന്ന് കിട്ടുന്ന ആ ഒരു ഡൈനാമിക് ചിക്കൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി. ഇപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു കളറും ഉണ്ടാവും. ഇനി നമുക്ക് നമ്മളുടെ ചിക്കൻ ഒരു കോട്ടിങ് തയ്യാറാക്കണം. നമ്മൾ ആദ്യം തന്നെ
മൈദ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ചിക്കൻ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓരോ ചിക്കൻ എടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പൗഡറിലോട്ട് മൈദയുടെയും കോൺഫ്ലോറിൻ്റെയും മിക്സിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് ബാക്കി എക്സസ് ആയിട്ടുള്ള പൊടികളൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ മാറ്റാം. അപ്പം ഇത് ഈ രീതിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുക. നല്ലതുപോലെ ആ ഒരു മിക്സ് പൊടിയിൽ ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിതിൽ ഓൾറെഡി മുട്ട ഇട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അഥവാ മുട്ട ഇതിലേക്ക് ചിക്കനിലോട്ട് മിക്സ് ചെയ്യേണ്ട എങ്കിൽ സെപ്പറേറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഓരോ ഡിപ്പ് ചെയ്ത് ആദ്യം പൗഡർ നമ്മുടെ ഈ ഒരു പൗഡറിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം എഗ്ഗിൽ മിക്സ് ചെയ്യുക. പിന്നെയും ഒന്നും കൂടി നമ്മളുടെ ഈ പൗഡറിൽ. അപ്പോൾ ആ ഒരു 2 സ്റ്റെപ്പ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം തന്നെ എഗ്ഗ് അതിലേക്ക് ഇട്ടത്. ഇപ്പോൾ നമ്മളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്, ആ ഒരു കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ആ ഒരു കോട്ടിങ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഓരോന്നായി നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. കാരണം ഫ്ലെയിം കൂട്ടി വെച്ചാൽ നമ്മുടെ ആ പുറമേ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. പക്ഷേ ഉള്ളിൽ ചിക്കൻ ആദ്യം വെന്ത് പോവില്ല, വെന്ത് വരത്തില്ല. അപ്പോൾ അതിനുവേണ്ടി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് 2-3 പ്രാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കത് പിന്നെ അത് മനസ്സിലാവും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണെങ്കിൽ നല്ലൊരു ക്രിസ്പി ഫീലിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാനിത് ഓരോന്ന് എടുക്കുകയാണ്. ഈ ഒരു പാകത്തിൽ മതി. നമ്മൾ ഫ്രൈ ആയ ചിക്കനെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ബാക്കി നമ്മൾ ഇനി ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചാൽ ആ ഒരു സോസിലോട്ട് ഈ ഒരു ചിക്കൻ ചൂടോടുകൂടി ഇട്ട് കൊടുക്കാം. നമ്മളിത് ചൂടോടുകൂടിയാണ് ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് പകുതി ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി കൂടി നമുക്ക് പിന്നീട് ഇടാം. ആ ഒരു സോസ് നമുക്ക് മതിയാവുമെന്ന് നോക്കാം. അപ്പം ഇനി ആ ഒരു ഇട്ട് കൊടുത്ത ചിക്കൻ നമുക്ക് നമ്മുടെ ആ സോസിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലതുപോലെ കോട്ടിങ് ആയിട്ട് കിട്ടണം. അങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം ആ ഒരു ചിക്കൻ സോസിലായിട്ടുണ്ട്. അപ്പോൾ ഈ സോസ് കുറച്ച് കൂടുതലുണ്ട്. ബാക്കി ഉണ്ടായ ആ ഒരു ചിക്കനും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പം നോക്കുക നമ്മളുടെ ആ ഒരു ചിക്കനിൽ നല്ലതുപോലെ കോട്ടായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന്, അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ ഒരു ചിക്കനെല്ലാം നല്ലതുപോലെ ഒന്ന് സോസിൽ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ സോസിൻ്റെ അളവ് ആദ്യം പറഞ്ഞെങ്കിലും നമ്മളുടെ ചിക്കൻ്റെ അളവ് പോലെ ഇരിക്കും. നമുക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്തോരം സോസ് വേണമെന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ലെച്ചൂസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു നമ്മളുടെ ആ ഒരു ഡൈനാമിക് ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഇപ്പം സെപ്പറേറ്റ് ഒരു ബൗളിലോ അല്ലെങ്കിൽ വലിയൊരു ട്രേ എടുത്തിട്ട് വേണം അങ്ങനെയും വെക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലേക്ക് വേണമെങ്കിൽ ഡ്രസ്സിന് ജസ്റ്റ് ഒരു ഡെക്കറേറ്റിന് വേണ്ടി സ്പ്രിംഗ് ഓണിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരുന്നു, ഇടാൻ മറന്നുപോയതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാർട്ടി സ്പെഷ്യൽ നമ്മുടെ ഡൈനാമിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തെങ്കിലും സ്പെഷ്യൽ ഫങ്ഷനിലോ കുട്ടികളുടെ ബർത്ത്ഡേക്കോ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.